Assalamualaikum, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് ചെയ്യുന്നത്, ഒരു ഈവനിങ് വ്ളോഗ്. ഒന്നുമില്ല, ജസ്റ്റ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പ്ലേസ്, നല്ലൊരു അടിപൊളി പ്ലേസാണ്. അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അങ്ങോട്ടേക്കായിട്ട് ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് പോകേണ്ടത്, അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോകുന്നത്. എല്ലാവരും ഉണ്ട്, കസിൻസ് എല്ലാവരും കൂടിയിട്ട് പോവുകയാണ് അങ്ങോട്ട്. എൻ്റെ വീട്ടിൽ നിന്നും ഒരു 4-5 കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ ഈ ഒരു പ്ലേസിലോട്ട്. അപ്പോൾ പോകുന്ന ഈ ഒരു വഴിയിൽ തന്നെ നല്ല അടിപൊളി വ്യൂ ആണുള്ളത്. ഒരു ഭാഗത്ത് റബ്ബർ എസ്റ്റേറ്റൊക്കെ ആയിട്ട് ഒരു കാട്ടിലൂടെ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണ് അതുപോലത്തെ ഒരു ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാ ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് വണ്ടി നിർത്തിയതിന് ശേഷം കുറച്ച് താഴോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള ആ ഒരു വെള്ളച്ചാട്ടം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. നല്ല മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കും. നമുക്ക് മുകളിലോട്ടൊന്നും കയറാനായിട്ട് പറ്റില്ല. ഇപ്പം അത്രയ്ക്ക് കണ്ട് വെള്ളമൊന്നും ഇല്ല, എന്നാലും നല്ല രസമാണ് കാണാൻ. നമുക്കിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വൈകുന്നേരമൊക്കെ ഇങ്ങനെ വരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അടുത്തൊരു കോറിയുണ്ട്, അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു, വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്താണ് അതുള്ളത്. നിറയെ വെള്ളമായിട്ടാണ് നിൽക്കുന്നത്, നിങ്ങൾക്ക് അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ പ്ലേസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിടാം. അപ്പോൾ 3 ഓപ്ഷൻസ് വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ മറക്കാതെ പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ പോകുന്ന വഴിയിൽ കണ്ടതാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, 2 സൈഡിലും പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ് ഇവിടെയും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു.